ലോക്ക്ഡൗൺ കാലത്ത് വീടുകളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾക്ക് ആശ്വാസം നൽകാൻ ഹെൽപ്പ് ലൈനുമായി കുടുംബശ്രീ. കൊച്ചിയിൽ സ്നേഹിത പദ്ധതിയുടെ കീഴിൽ സമ്മർദ്ദപ്പെട്ടി എന്ന പേരിലാണ് വാട്സപ്പ് ഹെൽപ്പ് ലൈൻ സജ്ജമാക്കിയിരിക്കുന്നത്. മാനസിക സമ്മർദ്ദങ്ങളെല്ലാം കത്തുകളായും കവിതകളായും ചിത്രങ്ങളായും സമ്മർദ്ദപ്പെട്ടിയിലേക്ക് അയയ്ക്കാം. നമസ്കാരം, സ്നേഹത്തിലേക്ക് സ്വാഗതം. ലോക്ക്ഡൗൺ കാലത്ത് കൂടി വന്ന മാനസിക സംഘർഷങ്ങളും ഗാർഹിക പീഡനങ്ങളും പരിഹരിക്കുന്നതിനാണ് കുടുംബശ്രീയുടെ ശ്രമം. ഈ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു മാനസിക സമ്മർദ്ദം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ ഫീലിങ്സ്, നമ്മുടെ മനസ്സിൽ കൂടെ കടന്നു പോകുന്ന ചിന്തകൾ, വികാരങ്ങൾ, അതൊന്ന് എക്സ്പ്രസ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആയിട്ടുള്ള ഒരു വേദിയായിട്ട് നമ്മൾ ഈ വാട്സപ്പ് നമ്പർ ഷെയർ ചെയ്തിട്ടുണ്ട്. ജില്ലാ ഭരണകൂടത്തിന്റെ പിന്തുണയോടെയാണ് സ്നേഹിത സമ്മർദ്ദപ്പെട്ടി തുറന്നിരിക്കുന്നത്. സ്ത്രീകൾ പങ്കുവയ്ക്കുന്നത് അവരെ സംബന്ധിച്ച് അവർക്ക് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയുള്ള സിറ്റുവേഷൻ. എല്ലാവരും വീടുകളിൽ, ഇൻലോസ്, മോൻ, മരുമോൻ, കുട്ടികൾ, എല്ലാവരും തന്നെ വീട്ടിലാണ്. അപ്പം നിസ്സാരം ഒരു ചെറിയ കാര്യങ്ങൾ മതി, ഈ പറഞ്ഞ ഇറിറ്റേഷൻസ് എല്ലാവർക്കും ഉള്ളതുകൊണ്ട്. അപ്പം അതിനിടയ്ക്കായിരിക്കും കുട്ടികൾ തമ്മിൽ എന്താ പറയുക, ഈ റിമോട്ടിന് വഴക്കിടുക, ഫാമിലി കമ്മ്യൂണിക്കേഷനൊക്കെ ചിലപ്പോൾ കുറച്ച് കൈവിട്ട് പോകും. മനസ്സിനെ അലട്ടുന്നതെന്തും ധൈര്യമായി സ്നേഹിതയോട് പങ്കുവെക്കാം. സഹായം ആവശ്യപ്പെട്ടാൽ മാത്രമേ സ്നേഹിത ഇടപെടൂ. സൂയിസൈഡിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കോളാണെങ്കിൽ നമ്മളെ അവർ വിളിക്കുകയും നമ്മുടെ സേവനം അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അവരെ ഫോളോ അപ്പ് ചെയ്യുകയും വീണ്ടും വിളിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ചിലർക്ക് ചിലപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ലിസൺ ചെയ്താൽ മതിയാവും. അതായത് നമ്മൾ കുറേ അവരെ ലിസൺ ചെയ്യുമ്പോൾ, അവരെ മനസ്സിലാക്കി എന്ന് ഫീൽ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് തന്നെ അതിൻ്റെ ഒരു സൊല്യൂഷൻ കണ്ടെത്താനും സാധിക്കുന്നുണ്ട് ചില കോൾസ്. പിന്നെ ഇത്രയും സമയം എടുത്ത് ഇവരെ ശ്രവിക്കാനും അല്ലെ ഇവരെ മനസ്സിലാക്കാനും ഒരു ഓപ്ഷൻ ഇല്ല, ഒരു വ്യക്തി ഇല്ല എന്നുള്ളതാണ് പലരുടെയും പ്രശ്നം. സമ്മർദ്ദപ്പെട്ടിയിലേക്ക് എത്തുന്ന കോളുകൾ മണിക്കൂറുകൾ നീണ്ടതോടെ കൂടുതൽ നമ്പറുകൾ സജ്ജമാക്കാൻ ഒരുങ്ങുകയാണ് കുടുംബശ്രീ. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.